എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഈ വിഷയത്തിന് പേരിട്ടിരിക്കുന്നത് മരണം വാതിൽക്കൽ ഒരു നാൾ. മരണം എന്ന് പറയുന്നത് ഒരു വലിയ സബ്ജക്റ്റാണ്. അത് കുറഞ്ഞ സമയം കൊണ്ട് പറഞ്ഞ് തീർക്കാൻ പറ്റില്ല. എങ്കിലും ഇതിൻ്റെ ഫിസിക്കൽ, സയൻറ്റിഫിക്, ഫിലോസഫിക്കൽ, കൾച്ചറൽ ആസ്പെക്ട്സിലൂടെയൊക്കെ ഇത് കടന്നുപോയി ഒരു ഓട്ടപ്രദർശനം നടത്തി നമ്മൾ മരണത്തെ എങ്ങനെ നേരിടണം എന്ന ഒരു കാര്യമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മളാരും നമ്മുടെ സ്വന്തം മരണത്തെക്കുറിച്ച് ആലോചിക്കാനോ ചിന്തിക്കാനോ ധൈര്യപ്പെടുകയോ താല്പര്യമോ കാണിക്കാറില്ല. ഒരുപക്ഷെ നമ്മളുടെ ജീവിതത്തിൽ അങ്ങനെ നമ്മൾ താല്പര്യം കാണിക്കണം എന്ന് പറയാൻ കൂടി ആണ് ഞാൻ ഈ പ്രസന്റേഷൻ ഇവിടെ ചെയ്തത്. എന്താണ് മരണം? ഒരു മനുഷ്യന്റെ ജീവിത അവസാനമാണ് മരണം. പഴയ കാലത്ത് എങ്ങനെയാണ് മരണത്തെ ആൾക്കാർ കണ്ടിരുന്നത്? നമ്മളുടെ അവയവങ്ങളുടെ പ്രവർത്തന നിശ്ചലമാകുന്ന ഒരവസ്ഥയാണ് മരണം എന്ന് കണ്ടത്. ഹാർട്ട് ബീറ്റ് ഉണ്ടോ എന്ന് നോക്കുക, ലങ്സിന്റെ പ്രവർത്തനം ഉണ്ടോ നോക്കുക, അങ്ങനെയായിരുന്നു നമ്മൾ മരണത്തെ സ്ഥിരീകരിച്ചിരുന്നത്. എന്നാൽ പുതിയ സയന്റിഫിക് മെത്തേഡുകളുണ്ട്. നമ്മൾ മരണം മരിച്ചാലും നമ്മുടെ ജീവൻ മറ്റവയവങ്ങളുടെ പ്രവർത്തനം വെന്റിലേറ്റർ വഴിയോ എക്മോ വഴിയോ ഒക്കെ നമുക്ക് പ്രവർത്തിപ്പിച്ച് ജീവൻ അല്ലെങ്കിൽ അവയവങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ഒരു മരിച്ച വ്യക്തിയെ വീണ്ടും മാസങ്ങളോളമോ എത്ര വേണമെങ്കിലും ജീവനോടെ നിലനിർത്തുന്നു എന്ന രീതിയിൽ അവയവങ്ങളെ ജീവനോടെ നിലനിർത്താനും പറ്റുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ലീഗലി ഒരു ഡെഫിനിഷൻ ഇപ്പോൾ ബ്രെയിൻ ഡെത്താണ്. ബ്രെയിൻ ഡെത്ത് ആണ് മരണമായിട്ട് കണക്കാക്കുന്നത്. എന്താണ് ബ്രെയിൻ ഡെത്ത്? ഒരു മനുഷ്യൻ ഒരു ഒരു ഓക്സിജൻ ബ്രെയിൻ കട്ട് ഓഫ് ആകുകയും ബ്രെയിൻ മരിക്കുന്ന ഒരവസ്ഥയിൽ തിരിച്ച് ബ്രെയിനിനെ കൊണ്ടുവരാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെ ഒരവസ്ഥയിലേക്ക് ബ്രെയിൻ എത്തിക്കഴിയുന്നതിനെയാണ് ബ്രെയിൻ ഡെത്ത് എന്ന് പറയുന്നത്. അപ്പോഴും നമുക്കറിയാം നമ്മുടെ അവയവങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞതുപോലെ ആദ്യം ഓക്സിജൻ ബ്രെയിനിലേക്കുള്ളത് കട്ട് ഓഫ് ആകുന്നു, അങ്ങനെ അത് കഴിഞ്ഞാൽ ബ്രെയിൻ ഡെത്ത് ആകുന്നു. അതോടൊപ്പം ഹൃദയം, പിന്നെ ലിവറ്, കിഡ്നി, പാൻക്രിയാസ്, അങ്ങനെ ഓരോരോ അവയവങ്ങളായിട്ട് മരിക്കുന്നു. മരണം എന്ന് പറയുന്നത് ഒരു 15 സെക്കൻഡും കൊണ്ട് തുടങ്ങി ഒരു 3 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ്. അതായത് പാൻക്രിയാസ് പോലുള്ള അവയവങ്ങൾ ഏതാണ്ട് 1 മണിക്കൂറോളം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ. സ്കിന്, ടെൻഡൻ, ഹാർട്ട് വാൾസ്, കോർണിയാസ് ഇങ്ങനെയുള്ള അവയവങ്ങളൊക്കെ ഒരു ദിവസത്തോളം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. പിന്നീട് ബോഡി സെൽസ് അപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ബോഡി സെൽസ് ഏകദേശം 3 ദിവസത്തോളം, പ്രത്യേകിച്ച് വൈറ്റ് ബ്ലഡ് സെൽസ് 3 ദിവസത്തോളം ജീവിച്ചിരിക്കും. വളരെ രസകരമായ ഈ സെൽസിനെ കുറിച്ചുള്ള പഠനം സയന്റിസ്റ്റ് ഒരു റിസർച്ചേഴ്സ് ഒരു പുതിയ കാര്യം കണ്ടുപിടിച്ചത് സെൽസിന് ഈ സെൽസിനകത്തുള്ള ജീൻ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജീവിക്കാനുള്ള ത്വര കാണിക്കുന്നതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ കാരണം എന്ന് മനസ്സിലായിട്ടില്ല ഇതുവരെ. കൂടുതൽ പഠനങ്ങൾ നടക്കുന്നേ ഉള്ളൂ. അപ്പൊ ജീവിക്കാനുള്ള വീണ്ടും പുനർജന്മം ചെയ്യാൻ കാണിക്കുന്ന പോലുള്ള പ്രക്രിയകൾ കാണിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് ഇതിന്റെ റീസൺ എന്ന് പിടിയിട്ടിട്ടില്ല. കൂടുതൽ പഠനം നടക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും സോഫാർ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണമുണ്ട്. ഫോറൻസിക് എവിഡൻസിന് ഒരാൾ എത്ര നേരമായി മരിച്ചു എന്ന് കണക്കാക്കുന്നതിന്, പിന്നെ അവയവങ്ങൾ ഒരാൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് വരാവുന്ന പ്രശ്നങ്ങളെ കുറിച്ചുള്ള പഠനത്തിന് ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. ഡെത്ത് എക്സ്പീരിയൻസ്, ആരെങ്കിലും മരിച്ചു പോയിട്ട് പിന്നെ വന്നിട്ടുണ്ട് നമ്മുടെ ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല. ആരെങ്കിലും എന്താണ് മരിച്ചു കഴിഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസ് എന്താണ്, അല്ലെ മരിക്കുന്ന നേരം ഉണ്ടാകുന്ന എക്സ്പീരിയൻസ് എന്താണ് എന്ന് പറയാം. പക്ഷെ എന്നാലും ഒരുപാട് പഠനങ്ങൾ ഈ വഴിക്ക് നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഡെത്ത് എക്സ്പീരിയൻസ് മരണത്തിന്റെ വക്ക് വരെ എത്തി പിന്നീട് ജീവിച്ചിരുന്നവരോടുള്ള ചോദ്യങ്ങൾക്കെല്ലാം അവർ പറയുന്ന മറുപടി, ഞങ്ങളൊരു വലിയ വെളിച്ചം കണ്ടു, അല്ലെങ്കിൽ ഇരുട്ട് കണ്ടു, ഞാൻ സ്പോർട്സ് ബാസ്കറ്റ്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പിന്നെ ഞാൻ ഹോസ്പിറ്റലിന്റെ തിയേറ്ററിൽ കിടക്കുന്നതാണ് ഓർമ്മ വരുന്നത്. ഇങ്ങനെ പല
അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട്. നമുക്കറിയാം മരിക്കുന്ന സമയത്ത് നമ്മുടെ കോടിക്കണക്കിനുള്ള ന്യൂറോൺസ് ജീവിക്കാനുള്ള ത്വര കാണിക്കുന്ന ഒരു വലിയ മാനസിക വിഭ്രാന്തിയിലൂടെ ഹാലൂസിനേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താണോ നമ്മൾ മുൻപ് മരണത്തെക്കുറിച്ചും ഒക്കെ ചിന്തിച്ചു വെച്ചേക്കുന്ന അത്തരം കാര്യങ്ങളൊക്കെ വീണ്ടും നമ്മൾ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുവരെ കൃത്യമായ ഒരു ഉത്തരമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു വിഭ്രാന്തിയും ഹാലൂസിനേഷനിലൂടെ കടന്നു പോകുന്നു എന്ന് വരെ പറയാനേ നമുക്ക് പറ്റുള്ളൂ. മരണത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മൾ ലോകത്തിൽ എവിടെ ജീവിക്കുന്നു, നമ്മൾ ഏത് മതത്തിൽ ജീവിക്കുന്നു, നമ്മുടെ കൾച്ചർ എന്താണ്, നമ്മളെ ഏതെങ്കിലും രാജ്യം കോളനിവൽക്കുന്നുണ്ടോ, മതം മാറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ ഇൻഫ്ലുവൻസ്, ഇതൊക്കെയാണ് നമ്മുടെ മതത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ. പൊതുവേ നമുക്ക് ധാരണകളെ രണ്ടായി തിരിക്കാം. ഒന്ന്, ആഫ്റ്റർ ലൈഫിൽ വിശ്വസിക്കുന്ന ആൾക്കാരും, അല്ലെങ്കിൽ ഡെത്ത് ആഫ്റ്റർ ലൈഫ് എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന ഒരു ആൾക്കാരും, അങ്ങനെ വിശ്വസിക്കാത്ത ഡെത്ത് ഒരു ഫൈനൽ എൻഡ് ആണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരും. നമുക്കറിയാം മരണത്തെക്കുറിച്ച് നമുക്ക് ആങ്സൈറ്റി ഉണ്ട്. എന്തുകൊണ്ടാണ് ഈ ആങ്സൈറ്റി ഉണ്ടാകാനുള്ള കാരണം? എനിക്ക് ജീവിക്കണം എന്നുള്ള ആഗ്രഹം പിന്നെയും ഉണ്ട്. പിന്നെ ഡെത്ത് ഏത് സമയത്തും മരണം എന്നോടൊപ്പം ഉണ്ട് എന്നുള്ള തോന്നൽ, ഇതാണ് നമ്മൾ ആങ്സൈറ്റി ഉണ്ടാക്കുന്നത്. എന്താണ് മരണത്തെക്കുറിച്ച് നമുക്ക് ഭയമുണ്ട്. എന്താണ് ആ ഭയം ഉണ്ടാകാനുള്ള കാരണം? പൊതുവെ പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഞാൻ മരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ, വയസ്സുകാലത്ത് ഞാൻ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും എന്നുള്ള ചിന്ത, പിന്നെ മരിക്കാൻ നേരം ഞാൻ ഒറ്റയ്ക്കാണ് ഈ യാത്ര പോകുന്നത് എന്നുള്ള ചിന്ത, പിന്നെ ഇതൊരു പെയിൻഫുൾ ആയിട്ടുള്ള മൊമെന്റ്സ് ആണ് എന്ന് നമുക്ക് തോന്നുന്ന ഒരവസ്ഥ. അപ്പം ഇതുകൊണ്ട് നമുക്ക് മരണത്തെക്കുറിച്ചുള്ള ഭയമുണ്ട്. ഈ മരണവും ഈ ഫിയർ ആൻഡ് ആങ്സൈറ്റി എന്ന് പറഞ്ഞ ഒരു വിഷയത്തെക്കുറിച്ച് വലിയ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ആ പഠനത്തിൽ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഈ കടുത്ത മതവിശ്വാസികൾക്ക് വലിയ ആങ്സൈറ്റി ഉണ്ടാവില്ല, ഇൻവെർട്ടർ കോമയിലാണ് എന്നാണ് പറയുന്നത്. കാരണം അവർ ഏതായാലും പുനർജന്മമുണ്ട്, അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പോകും എന്ന് വിശ്വസിക്കുന്നുണ്ട്. വിശ്വാസികളല്ലാത്ത അവർക്കും വലിയ ടെൻഷൻ ഉണ്ടാകില്ല, കാരണം അവർക്കത് ഇതൊരു ഫൈനൽ ഡെത്താണ്, ഫൈനൽ എൻഡ് ഓഫ് ദി ജേണിയാണ്. ഇത് രണ്ടിനും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു കൂട്ടർക്കുണ്ട്, അവർക്ക് കൃത്യമായും നല്ല ഭയമുണ്ടാവും ഈ മരണത്തെപ്പറ്റി എന്നാണ് പറയുന്നത്. വ്യത്യസ്ത മതങ്ങൾ എങ്ങനെയാണ് മരണത്തെ കാണുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പല മതങ്ങളും പല രീതിയിലാണ് കാര്യങ്ങളെ കാണുന്നത്. മരിച്ചു കഴിഞ്ഞാൽ ബോഡി പിന്നെ വേറെ, ആത്മാവ് വേറെ, നേരെ സ്വർഗത്തിൽ പോകുന്നു അല്ലെങ്കിൽ നരകത്തിൽ പോകുന്നു, അതല്ലെങ്കിൽ രണ്ടിനും മധ്യേ ഉള്ളൊരു സ്ഥലത്ത് പോകുന്നു. കത്തോലിക്കരൊക്കെ പ്രാർത്ഥിച്ച് അവിടുന്ന് മേളിലേക്ക് കയറ്റാമെന്ന് വിശ്വസിക്കുന്നു. മറ്റ് മുസ്ലിം മതക്കാരൊക്കെ നേരെ സ്വർഗത്തിലേക്ക് പോകുന്നു. അങ്ങനെ വ്യത്യസ്തമായ കഥകളിൽ വിശ്വസിക്കുന്ന അവർക്ക് വ്യത്യസ്തമായ രീതിയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. മരണശേഷം നമ്മളുടെ മരണക്രിയകളിലൊക്കെ വളരെ രസകരമായ രീതിയിലാണ് നമുക്ക് കിട്ടിയ കഥകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ റിച്വൽസ് രൂപം കൊള്ളുന്നത്. ഇന്ത്യയിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നോക്കിയാൽ വ്യത്യസ്തമായ രസകരമായ കാഴ്ചകൾ കാണാം. കേരളത്തിലെ ഏതാണ്ട് എല്ലാ ഒരു 10-20 മത ക്രിസ്ത്യൻസിനിടയ്ക്ക് തന്നെ വിഭാഗങ്ങളുണ്ട്. പല ഡിനോമിനേഷനിലും പല രീതിയിലാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് എങ്കിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം റിച്വൽസ് നടക്കുന്നുണ്ട്. രസകരമായ ഒന്നുണ്ട്, കുറച്ച് വിഷ്വൽസ് കാണിക്കാൻ നിങ്ങളെ. ഇത് അമേരിക്കയിലെ ന്യൂ ഓർലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നടക്കുന്ന ആദ്യത്തെ ഒരു റിച്വൽസ് ആണ്. ജാസ് റിച്വൽസ് എന്ന് പറയും അതിനെ, ജാസ് ഫ്യൂണറൽ എന്ന് പറയും. വളരെ ആഘോഷപരമായിട്ടാണ് അവർ ബോഡി കൊണ്ടുപോകുന്നത്. രണ്ടാമത്തെ സൗത്ത് കൊറിയയിലുള്ള ഒരു ബെറിയൽ ബീഡ്സ് ആണത്. മരിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരാളുടെ ആഷസ് വളരെ മനോഹരമായ ബീഡ്സിലാക്കി വീട്ടിൽ സൂക്ഷിക്കാം. ഇത് ഫിലിപ്പീനോടടക്കമുള്ള മത ചടങ്ങുകളാണ്. അവർക്ക് വളരെ വ്യത്യസ്തമായ രസകരമായ ഒരുപാട് ചടങ്ങുകളുണ്ട്. അവർ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പാത്രം കൊണ്ടുവന്ന് വീടിന് മുമ്പിൽ ഇട്ട് പൊട്ടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ശവപ്പെട്ടി ഉയർത്തിപ്പിടിച്ച് അതിനടിയിൽ കൂടെ കടന്നു പോകുന്ന പരിപാടിയുണ്ട്. പിന്നെ
ശവപ്പെട്ടിയുടെ മേളിൽ കോഴിക്കുഞ്ഞിനെ കൊണ്ടുവെക്കുന്ന പരിപാടിയുണ്ട്. അപ്പൊ എന്താണ് ഈ കോഴിക്കുഞ്ഞിനെ വെക്കുന്ന ചോദിച്ചാൽ ഒരാൾ കുത്തുകൊണ്ടൊക്കെയാണ് മരിച്ചതെന്നുണ്ടെങ്കിൽ അവരൊരു കോഴിക്കുഞ്ഞിനെ കൊണ്ടുവന്ന് ഈ ശവപ്പെട്ടിയുടെ മേളിൽ വെക്കും. കാരണം അടുത്ത് ഈ കുത്തിക്കൊന്നവനും അതുപോലെ ചാകാൻ വേണ്ടിയിട്ട് അവര് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ പാത്രം കൊണ്ട് പൊട്ടിക്കുന്ന ഒരു ഒരു ക്രിയയുണ്ട്. അതായത് ഒരു മനുഷ്യൻ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ മരിച്ചുപോയാൽ എന്തോ പ്രയാസവും ബുദ്ധിമുട്ടും ബാധയൊക്കെ കാരണമായിരിക്കും അവൾ മരിച്ചത്. അതുകൊണ്ട് അത് മറ്റുള്ള ഫാമിലി മെമ്പേഴ്സിനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് പാത്രം എറിഞ്ഞു പൊട്ടിക്കുന്ന ഒരു ക്രിയയുണ്ട്. അങ്ങനെ രസകരമായ ക്രിയകൾ ഒരുപാടുണ്ട്. അങ്ങനെ അടുത്തത് മംഗോളിയയിലും ടിബറ്റിലും ഒക്കെയുള്ള പിന്നെ ചടങ്ങാണ്. ഡെഡ് ബോഡി കൊണ്ടുവന്നിട്ട് വെട്ടിനുറുക്കി പിന്നെ പക്ഷികൾക്ക് കൊടുക്കുന്ന ഒരു ഫ്യൂണറൽ ആണ് ഇത്. മെഡഗാസ്കറിലുള്ളതാണ്. മരിച്ചുപോയി കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം അവരുടെ എല്ലുകളൊക്കെ തോണ്ടിയെടുത്തുകൊണ്ടുള്ള ആഘോഷമാണിത്. അപ്പം അങ്ങനെയും ആഘോഷിക്കാം. മറ്റേത് ഇന്തോനേഷ്യയിലുള്ളതാണ്. കാളയോ കുതിരയോ പോലുള്ളൊരു വലിയ മൃഗത്തെ ഉണ്ടാക്കി വെച്ച് അതിനകത്ത് ശവം വെച്ച് ദഹിപ്പിക്കുന്ന പ്രക്രിയയാണ് അവർ ചെയ്യുന്നത്. ഇത് ഓസ്ട്രേലിയയിലെ അബോറിജിനൽസിനിടയ്ക്കുള്ള ഒരു ഒരു ഫ്യൂണറൽ ക്രിയയാണ്. ഇപ്പോൾ അമേരിക്കയിൽ പുതുതായിട്ട് രൂപം കൊണ്ട ഒരു ഗ്രീൻ ബെറിയൽസ് എന്ന് പറഞ്ഞൊരു ഒരു ഇതാണ് അവസാനത്തെ ഫോട്ടോ. അത് അവർ പറയുന്നത് അവർ ഇപ്പം ഭൂമിയെ രക്ഷിക്കണം എന്നതുകൊണ്ട് തന്നെ ബോഡി എംബാമും ചെയ്യില്ല. എംബാം ചെയ്യുമ്പോൾ ഒരുപാട് കെമിക്കൽസ് ഉപയോഗിക്കും. അപ്പോൾ അത് ഭൂമിക്കും പിന്നെ വെള്ളത്തിനുമൊക്കെ ദോഷകരമായി സംഭവിക്കും. അതുകൊണ്ട് നല്ല പച്ച കാടുകളൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് സിമെൻ്റ് ഒന്നും ഇടാത്തുള്ള ഒരു ഒരു കുഴിയൊക്കെ എടുത്ത് നമ്മൾ പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ ചെറുപ്പത്തിൽ കണ്ടപ്പോഴുള്ള ചവടക്കാണ് ഗ്രീൻ ബെറിയൽസ് എന്ന് പറയാം. ദഹിപ്പിക്കുകയും ചെയ്യില്ല, കാരണം അത് CO2 എമിഷൻ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ദഹിപ്പിക്കാനും അവർ തയ്യാറില്ല. ഇപ്പം അയർലൻഡിലും ഇങ്ങനൊരു സ്ഥലം തുടങ്ങിയിട്ടുണ്ട്. വെക്സ്ഫോർഡിലൊരു സ്ഥലമുണ്ട്. അപ്പം അതൊരു നല്ല നമുക്കൊക്കെ സ്വീകരിക്കാൻ പറ്റുന്ന ഒരു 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 രീതിയാണ്. ഇതെന്തിനാണ് പറഞ്ഞു ചോദിച്ചാൽ നമ്മളുടെ ശവസംസ്കാര ചടങ്ങും നമുക്കിഷ്ടമുള്ള രീതിയിൽ ഒന്ന് ഡിഫൈൻ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ കാണുന്നതിനോ നമുക്ക് തെറ്റില്ല എന്ന് പറയാൻ പറ്റും. എന്നാൽ നമുക്ക് ഈ എങ്ങനെയാണ് ശവം ഡിസ്പോസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ബോഡി ഡിസ്പോസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് അക്രോസ് ദ കൾച്ചറിൽ നോക്കിയാൽ നാല് രീതിയിലാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഒന്ന് ടോംബ്, രണ്ട് ഗ്രേവ്, ക്രീമേഷൻ അല്ലെങ്കിൽ എക്സ്പോസ്. ടോംബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താജ്മഹൽ പോലുള്ള ശവകുടീരങ്ങൾ നമുക്ക് ഓർമ്മ വരും. ഗ്രേവ് ശവ പിന്നെ ശവക്കോട്ടകളും ഇന്ന് ക്രിസ്ത്യൻ ഫോളോ ചെയ്യുന്ന ഇത്. രണ്ട് ക്രീമേഷൻ, ബോഡി ക്രീമേറ്റ് ചെയ്യുക. നാല് എക്സ്പോസ് ചെയ്യുക, ഇതുപോലെ പക്ഷികൾക്കോ മരത്തിൻ്റെ മേളിലോ ഒക്കെ കിട്ടും. ഇങ്ങനെയാണ് നാല് രീതിയിലാണ്. ഇതെല്ലാം ഏകദേശം മനുഷ്യൻ കൃഷി 6000 വർഷങ്ങൾക്ക് മുമ്പ് കൃഷി ചെയ്ത് ജീവിച്ച് ഒരുമിച്ച് കൂട്ടം കൂടി ജീവിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയ പ്രക്രിയയാണ് ഇപ്പോഴും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം മരണവും മരണത്തിനകത്തുള്ള ഒരു ഗ്രീഫ് ദുഃഖം ഉണ്ട് ലോകത്തെല്ലായിടത്തും. ഇത് ഒരുപോലെയാണ് ഈ ദുഃഖം. ഇതിന് മതമില്ല, ജാതിയില്ല. അതുകൊണ്ട് മരിക്കുമ്പോൾ അതിനകത്ത് ദുഃഖം അടങ്ങുന്നുണ്ട്. ഈ ദുഃഖം എങ്ങനെയാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്? ഇത് മനുഷ്യന് മാത്രമേ ഉള്ളൂ. കറണ്ട് ബയോളജിയിൽ നടന്ന പഠനത്തിൽ ചിമ്പാൻസികളെ വളരെ ക്ലോസ് ആയി പഠിക്കുകയും അവരെത്രത്തോളം ഈ ദുഃഖം ഒരു 2010 ഒരു പഠനം നടത്തിയിരുന്നു. അതിനകത്ത് ഒരു കൂട്ടം ചിമ്പാൻസികളുടെ അമ്മ മരിക്കാറാകുന്ന സമയത്ത് ഇതുങ്ങളെല്ലാം ഒരുമിച്ച് കൂടുകയും മരിച്ചു എന്ന് കഴിയുമ്പോൾ ഇവരെല്ലാം അത് പിന്നെ ജീവനുണ്ടോയെന്ന് തൊട്ടു നോക്കുന്ന ഇതെല്ലാം കൃത്യമായി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം മൃഗങ്ങളടക്കി കൃത്യമായിട്ട് അവർ ഈ ദുഃഖത്തിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് മനുഷ്യന് മാത്രമല്ല മൃഗങ്ങൾക്കും ഈ ദുഃഖമുണ്ട് എന്നുള്ളത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ദുഃഖത്തെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്? പൊതുവെ എല്ലാ കൾച്ചറിലും ഒരുമിച്ച് കൂടുന്നു, സമയം ചെലവഴിക്കുന്നു, ഭക്ഷണം, ഡ്രിങ്ക്, ഫ്രണ്ട്സ്, ഫാമിലി, ഇതൊക്കെയാണ് പൊതുവെ എല്ലാ കൾച്ചറിലും ദുഃഖത്തെ ഹാൻഡിൽ ചെയ്യാൻ ഉപയോഗിക്കുന്നത്.
മരണത്തെ കുറിച്ച് പൊതുവായി പറയാനുള്ളത്, ഈ മരണത്തിന്റെ കാഴ്ചപ്പാട്, മരണത്തെ കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് മാറുന്നുണ്ടോ? തീർച്ചയായിട്ടും മാറുന്നുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ, മരണം എന്ന് പറയുന്നത് നൂറ്റാണ്ട് മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങിയ കാലം മുതലേ ഒരു ഫിലോസഫിക്കൽ ക്വസ്റ്റ്യൻ ആണ് ഈ മരണം എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ആൻസേഴ്സ് മനുഷ്യൻ ഇന്നും തെരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പൊതുവെ ഈ അടുത്ത കാലം വരെ ഈ മനുഷ്യൻ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, മരണത്തെ പറ്റിയുള്ള ഫിലോസഫിക്കൽ ക്വസ്റ്റ്യൻ മുഴുവൻ അവർ വേദഗ്രന്ഥങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കും, അതിനകത്ത് എന്തെങ്കിലും പറയുന്നുണ്ടോ. അപ്പം വേദഗ്രന്ഥങ്ങളിൽ എന്ത് പ്രശ്നം വന്നാലും അവർ തിരിച്ച് വേദഗ്രന്ഥങ്ങളിലേക്ക്, ബൈബിളിലേക്ക്, ഖുറാനിലേക്കൊക്കെ തിരിഞ്ഞു നോക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം പഴയ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു, നമുക്ക് രോഗം, ക്ഷാമം, യുദ്ധം, പ്രകൃതിക്ഷോഭം ഒക്കെ ആയിരുന്നു. അപ്പം ഇതൊക്കെ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിട്ടാണ്, അത് കണ്ടില്ലേ ഇന്ന പുസ്തകത്തിൽ ഇന്നടുത്ത് പറയുന്നുണ്ട് ഇന്ന തരുമെന്ന് എന്ന ഒരു രീതിയിലാണ് നമ്മൾ പൊതുവെ സ്ക്രിപ്ചറിലേക്കാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം എനിക്കറിയാവുന്ന ബൈബിളിലേക്ക് നോക്കുമ്പം ലേവിയ പുസ്തകത്തിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്, ഞാനാണ് രോഗം തരുന്നത്, ഞാനാണ് ക്ഷാമം തരുന്നത് എന്നൊക്കെ. അപ്പം നമുക്കറിയാം ദൈവം തന്നെയാണ് ഇതൊക്കെ തരുന്നത് എന്ന്. പക്ഷേ കഴിഞ്ഞ ഒരു 100-150 കൊല്ലമായി നമ്മൾ എന്താണോ സ്ക്രിപ്ചറിൽ നിന്ന് കണ്ണെടുത്തിട്ട് സയൻസിൻ്റെ വഴിയിലൂടെ കാര്യങ്ങളെ നോക്കിക്കാണാൻ ശ്രമിച്ചത്, അന്ന് മുതൽ നമുക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങി. സയൻസിൻ്റെ വഴിയിലൂടെ ചിന്തിക്കുകയും മരണത്തെ ടാക്കിള് ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോൾ നമുക്കറിയാം നമ്മുടെ ജീവിത നിലവാരം കൂടി, ലൈഫ് എക്സ്പെക്റ്റൻസി കൂടി. ക്യാൻസർ വന്ന് മരിക്കുന്നതിനേക്കാൾ കൂടുതൽ ക്യാൻസർ വന്ന് ജീവിക്കുകയാണ് ഇപ്പോൾ ആൾക്കാർ. ഹാർട്ട് ഡിസീസ് കുറഞ്ഞു. നമുക്കറിയാം ഈ പകർച്ചവ്യാധികൾ തുലവും കുറഞ്ഞു. ഇത് 1870 ഫാമിൻ വന്ന് 140-145 മില്യൺ ആൾക്കാർ മരിക്കുമ്പോൾ 2006 ആകുമ്പോഴേക്കും വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ മരിക്കുന്നുള്ളൂ. ഫാമിൻ എന്ന് പറയുന്നത് ലോകത്തിൽ ഇന്നില്ല, കൃത്യമായ ഡിസ്ട്രിബ്യൂഷൻ നടക്കാത്തത് മാത്രമാണ്. നമ്മൾ സർപ്ലസ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ഭക്ഷണമൊക്കെ. യുദ്ധവും ഇതുപോലെയാണ്. 2nd World War ഒരു 30-40 മില്യൺ ആൾക്കാർ മരിച്ചു കഴിഞ്ഞപ്പോൾ യുദ്ധം ഒരു വലിയ ദോഷമാണ് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതായത് മരണം എന്ന് പറയുന്നത് ഒരു ടെക്നിക്കൽ പ്രോബ്ലമാണ് ഇന്ന് സയൻസിൻ്റെ മുമ്പിൽ. നമുക്ക് മരണത്തെ എന്തുകൊണ്ടാണ് മരിക്കുന്നത് എന്ന് നമുക്ക് കണ്ടുപിടിച്ചാൽ ആ കാരണങ്ങൾക്ക് മറുപടി സൊല്യൂഷൻസ് കൊണ്ടുവന്നാൽ നമുക്ക് തീർച്ചയായിട്ടും അത് പരിഹരിക്കാമെന്നാണ് സയൻസ് പറയുന്നത്. അപ്പം എങ്ങനെയാണ് നമ്മൾ പ്രത്യേകിച്ച് മരിക്കുന്നത്? ഒന്ന്, നമ്മൾ പ്രായമായിട്ട്, ഓർഗൻ ഫെയിലിയറായിട്ട്, ആക്സിഡൻറ്റ്, നാച്ചുറൽ കലാമിറ്റീസ്, പിന്നെ രോഗങ്ങൾ വന്നിട്ട്, ഇങ്ങനെയൊക്കെയാണ് വരിക. അപ്പം ഓരോന്നിനും നമുക്ക് സയൻസ് ഇന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏജ്, പ്രായം ആകുന്നത് എങ്ങനെയാണ്, അപ്പോൾ പ്രായമാകാതിരിക്കാനുള്ള മരുന്നുകളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് മരണത്തെ ഒരു പരിധിയിൽ തടയാൻ പറ്റും. ഓർഗൻ ഫെയിലിയർ, ഓക്കെ, ഓർഗൻ ഫെയിലിയർ ഇപ്പം തന്നെ നമുക്ക് ആർട്ടിഫിഷ്യലി പല ഓർഗൻസും ഡെവലപ്പ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ബയോ നാനോ ടെക്നോളജിയും ഈ ബയോ കെമിക്കൽ എൻജിനീയറിങ്ങും എല്ലാം കൂടെ വന്നിട്ട് പുതിയ അവയവങ്ങളൊക്കെ സൃഷ്ടിച്ച് നമ്മുടെ ശരീരത്തിൽ വെക്കാൻ പറ്റിയാൽ നമുക്ക് ഒരു പരിധിവരെ ഈ ഓർഗൻ ഫെയിലിയർ മാറ്റാൻ പറ്റും. ആക്സിഡൻറ്റ് എന്ന് പറയുന്നത് ഇപ്പം മനുഷ്യൻ ഓടിക്കുന്നതുകൊണ്ടാണ്. ഈ അടുത്ത കാലത്ത് തന്നെ മനുഷ്യൻ ഓടിക്കേണ്ടാത്ത ഒരുപാട് വാഹനങ്ങളൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ആക്സിഡൻ്റ് എന്ന് പറയുന്നതും ഒരു നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നാച്ചുറൽ കലാമിറ്റീസ് ഒക്കെ നമുക്കിപ്പോൾ മാസങ്ങൾക്ക് മുമ്പേ ഇവിടെ അടിക്കാൻ പോകുന്ന കൊടുങ്കാറ്റിനെ പറ്റിയൊക്കെ നമുക്ക് വിവരം കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നുണ്ട്. രോഗങ്ങൾ, ഒരു പരിധി വരെയുള്ള രോഗങ്ങളൊക്കെ നമ്മൾ തരണം ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മളിപ്പോൾ നമ്മളൊക്കെ ഈ സമയത്ത് കടന്നു പോകുന്ന നിപ്പ വൈറസ് പോലുള്ള പുതിയ രോഗങ്ങളൊക്കെ, സോറി, കൊറോണ വൈറസ് പോലുള്ള രോഗങ്ങളെ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ അതിന് അതുകൊണ്ട് മാത്രം എന്താണ് വൈറസ്, ഇങ്ങനെ ഡിഫൈൻ ചെയ്യാം. വൈറസ് ആർ സ്മോൾ പാർട്ടിക്കിൾസ് ഓഫ് ജനറ്റിക് മെറ്റീരിയൽസ് ഇതർ DNA ഓർ RNA ദാറ്റ് ആർ സറൗണ്ടഡ് ബൈ പ്രോട്ടീൻ കോട്ട്. അപ്പം ഇതൊരു ലിവിങ് തിങ് ആയിട്ട് കണക്കാക്കിയിട്ടില്ല. ഇതിനെ സ്വന്തമായി റീപ്രൊഡ്യൂസ് ചെയ്യാനോ ഡൈജസ്റ്റീവ് സിസ്റ്റമോ ഇല്ലാത്തത് കൊണ്ട് അതിനെ ലിവിങ് തിങ്സ് ആയിട്ട് കണക്കാക്കിയിട്ടില്ല. പക്ഷെ അതിന് ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥ മറ്റൊരു സെല്ല് കിട്ടിക്കഴിഞ്ഞാൽ അത് ഡെവലപ്പ് ചെയ്യും.
1900-ത്തിന്റെ ആദ്യ ഭാഗങ്ങളിലാണ് ആദ്യമായിട്ട് നമ്മൾ വൈറസിനെ കണ്ടുപിടിക്കുന്നത്. ആദ്യമായി കണ്ടുപിടിച്ച വൈറസ് യെല്ലോ ഫീവർ വൈറസാണ്. പിന്നീട് ഇങ്ങോട്ട് നമ്മൾ ഒരുപാട് വൈറസുകളെ കണ്ടെത്തുകയും അതിൻ്റെ പ്രതിവിധി നേടുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 14 ദിവസമാണ് ഇതിൻ്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് എന്ന് നമുക്കറിയാം. ഈ അടുത്ത കാലങ്ങളിലായിട്ട് വൈറസുകൾ കൂടുതലായി ഒരു വർഷം രണ്ടും മൂന്നും നാലും വൈറസുകളൊക്കെ ഒരു വർഷം വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഇത്ര നമ്മുടെ പഠനങ്ങൾ ആ വഴിക്ക് നീങ്ങുന്നതേ ഉള്ളൂ. ഇത് ലോകത്തിൻ്റെ മുമ്പിൽ വന്നിട്ടുള്ള പല വൈറസുകളുടെ പേരുകളാണ്. നമുക്കറിയാം ഒട്ടുമിക്ക വൈറസിനെയും നമ്മൾ കീഴ്പ്പെടുത്തി കഴിഞ്ഞു. അപ്പം ഇതിലെ ബ്ലാക്ക് ഡെത്ത്, സ്മോൾ പോക്സ് അതൊക്കെ 75-300 മില്യൺ ആൾക്കാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. മീസൽസ്, മംസ്, റുബെല്ല ഇതിനൊക്കെ ചെറുപ്പത്തിലെ നമുക്ക് വാക്സിനേഷൻ കിട്ടുന്നുണ്ട്. ചെക്കപ്പ്, ചിക്കൻ പോക്സ്, ഷിംഗിൾസ്, ഹെപ്പറ്റൈറ്റിസ്, ഹെപ്സ്, പോളിയോ അങ്ങനെ തുടങ്ങി കഴിഞ്ഞ അടുത്ത കാലത്ത് വന്ന ഈ പറഞ്ഞ സാർസ്, മേഴ്സ്, ഡെങ്കു, H1N1, നിപ്പ, ഇപ്പോൾ കൊറോണ വൈറസ്. തീർച്ചയായും നമ്മൾ ഇതിനെ അതിജീവിക്കും. നമുക്കറിയാം ഇത് ശുചിത്വം കൊണ്ട് മാത്രം നേരിടാൻ പറ്റുന്ന ഒരു രോഗമാണ്, അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമുക്കറിയാം. നമ്മുടെ തലമുറയിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ചോദിക്കുന്ന ചോദ്യം, ക്യാൻ വി ബീറ്റ് ഡെത്ത്, നമുക്ക് മരണത്തെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടം ഉണ്ടാകുമോ? തീർച്ചയായിട്ടും സയൻസ് മുന്നോട്ട് വെക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനൊരു ലോകം ഉണ്ടാവും. അധികം ദൂരെ അല്ലാതെ തന്നെ മനുഷ്യൻ അനശ്വരതയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും എന്ന് തന്നെയാണ്. ഇപ്പം സയൻസ് വർക്ക് ചെയ്യുന്നത്, ഞാൻ എൻ്റെ ഇതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷനിൽ ഞാൻ 4 വഴികൾ സയൻസ് ചെയ്യുന്നതായിട്ട് കണ്ടു. ഒന്ന് ക്രയോണിക് വിദ്യയാണ്. ഈ സാങ്കേതിക വിദ്യ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ബോഡി ഫ്രീസ് ചെയ്ത് ഒരു 250 ഡിഗ്രി, -250 ഡിഗ്രി താഴേക്ക് ഫ്രീസ് ചെയ്ത് വെക്കുക. എന്തെങ്കിലും ജീവിക്കണം എന്നാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ മരുന്ന് അല്ലെങ്കിൽ പുനർജീവൻ ജീവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടാകുമ്പോൾ ആൾക്കാർക്ക് ജീവിച്ച് വരാം എന്നൊരു പ്രതീക്ഷയാണ്. അത് കിം സോസി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ്. 23 വയസ്സുള്ളപ്പോൾ അമേരിക്കയിലുള്ള ഈ പെൺകുട്ടിക്ക് ബ്രെയിൻ ക്യാൻസർ വന്നു. ജീവിക്കാൻ ഒരുപാട് കൊതിയായിരുന്നു. അവളുടെ ബോയ്ഫ്രണ്ടിനോട് അവള് ഇങ്ങനെ എനിക്ക് വീണ്ടും ജീവിക്കണം എന്ന് പറഞ്ഞ് അവര് അൽക്കോർ എന്ന് പറഞ്ഞൊരു കമ്പനിയെ സമീപിച്ചു. ആ കമ്പനി ആ കുട്ടിയെ മരിച്ചു കഴിഞ്ഞ ഉടനെ ഫ്രീസ് ചെയ്തു. അപ്പൊ എന്തെങ്കിലും സയൻസിന് ഈ ക്യാൻസർ സുഖപ്പെടുത്താൻ കഴിയും, തിരിച്ച ഫിസിയോളജിക്കൽ എല്ലാം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഫ്രീസ് ചെയ്തത്. സോ പ്രതീക്ഷയുള്ള ഒരു തലമുറ ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇതാണ് ഈ ക്രയോണിക് വിദ്യ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബ്ലഡ് മരിച്ചു കഴിഞ്ഞ ഉടനെ ബ്ലഡൊക്കെ മാറ്റി അതിനകത്തൊക്കെ സലൈൻ വാട്ടർ നിറച്ച് ബോഡി കൂൾ ഡൗൺ ചെയ്ത് ഫ്രീസ് ചെയ്യുകയാണ്. ഇത് മറ്റൊരു മനുഷ്യനാണ്, ഡ്രമിറ്റി ഇസ്കോ, റഷ്യയിലുള്ള ഒരു മനുഷ്യനാണ്, ഒരു മില്യണറാണ്. അദ്ദേഹം ഒരു 2045 ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞൊരു ഒരു പദ്ധതി ഇട്ടു. അതിനകത്ത് അയാൾ കൃത്യമായ പ്ലാൻ ഇട്ടു. ആ പ്ലാനിൽ അദ്ദേഹം പറയുന്നുണ്ട് 2045-ഓടുകൂടി ഒരു മനുഷ്യൻ, അദൃശ്യനായൊരു മനുഷ്യൻ, ഹോളോഗ്രാമായിട്ടുള്ളൊരു മനുഷ്യൻ ആയിത്തീരുക എന്നതാണ് ലക്ഷ്യം. 2015 സ്റ്റാർട്ട് ചെയ്തതാണ്. അതിന് ABCD എന്ന ഓരോ ഘട്ടമുണ്ട്. ഓരോ ഘട്ടത്തിലും സൈബോറുകളെ ഉണ്ടാക്കുക, ഒരു യന്ത്ര മനുഷ്യനെ ഉണ്ടാക്കുക, പിന്നീട് കമ്പ്യൂട്ടറാണ് നിയന്ത്രിക്കപ്പെടുന്നു. ആ രണ്ടാമത്തെ ഘട്ടത്തിൽ ഈ യന്ത്ര മനുഷ്യന് മനുഷ്യൻ്റെ ബ്രെയിൻ കൊടുക്കുന്നു. മൂന്നാമത്തെ ഘട്ടത്തിൽ മനുഷ്യൻ്റെ ബ്രെയിനും അവൻ്റെ പേഴ്സണാലിറ്റി, മൈൻഡും എല്ലാം കൊടുക്കുന്നു. അപ്പോൾ ഒരു യന്ത്ര മനുഷ്യൻ യഥാർത്ഥത്തിൽ മനുഷ്യൻ എന്ന രീതിയിൽ. നാലാമത്തെ ഘട്ടമാണ് ഒരു ഹോളോഗ്രാം മനുഷ്യൻ ആയിട്ട് പോകുന്നത്. അപ്പം അതിൻ്റെ വർക്ക് അവർ ഒരു വഴിക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മറ്റൊരു വഴിയാണ് ഏജിങ്. ഏജിങ്ങിനെ കുറിച്ച് ഒരുപാട് കമ്പനികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രിമച്യൂർ ഏജിങ്ങിൻ്റെ ഒരു കാരണം വാർണർ സിൻഡ്രം ആണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പരിഹരിക്കാനുള്ള ഓൾറെഡി ശാസ്ത്രത്തിൻ്റെ മുമ്പിൽ ഒരുപാട് വഴികളുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള വഴികൾ വഴി നമ്മളുടെ ശരിക്കും നമ്മൾ ഏജായി പോകുന്നതിനെ ഒരു നല്ല പ്രായത്തിൽ തന്നെ നിർത്താൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വഴി ശാസ്ത്രം നോക്കുന്നത് ഈ സെൽസ് നിരന്തരം ഡിവൈഡ് ചെയ്ത് പോകുന്നു, DNA കോപ്പി ചെയ്ത് പോകുന്നു. അപ്പോൾ ഈ കോപ്പിയിങ് നിർത്താൻ പറ്റിയാൽ,
അതിനകത്ത് ഇന്റർഫിയർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാലും മരണത്തെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റും എന്നും ശാസ്ത്രം പഠിക്കുന്നുണ്ട്. അങ്ങനെ വിവിധ തരത്തിൽ ഇത്തരത്തിലുള്ള പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ഇന്ന് ലോകത്തിൽ നടക്കുന്ന, നെറ്റിൽ നോക്കുമ്പോൾ കിട്ടുന്ന കുറച്ച് കമ്പനികളുടെ പേരാണ്. ഇവരൊക്കെ ഇമ്മോർട്ടാലിറ്റിയിൽ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന കുറച്ച് കമ്പനികളാണ്. യൂണിറ്റി ബയോടെക്നോളജി, കലീക്കോ ലൈഫ് സയൻസ്, ഇതൊരു ഗൂഗിളിൻ്റെ കമ്പനിയാണ് രണ്ടാമത്തേത്. പിന്നെ ഹ്യൂമൻ ലോങ്ജിവിറ്റി, മെഥുസലെ ഫൗണ്ടേഷൻ, ട്രാസം മൂവ്മെൻറ്റ്, ഇങ്ങനെയൊക്കെയുള്ള 2045 ഇനിഷ്യേറ്റീവ്, ആൽക്കോർ, ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ പ്രവർത്തനം ഇത്തരം ആശയങ്ങൾ മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു ഭാവനാ ലോകമാണ്. ഇന്ന് നമുക്കങ്ങനെ ഒരു ലോകം എത്തിച്ചേർന്നിട്ടില്ല. മേ ബി നമ്മുടെ അടുത്ത തലമുറ തീർച്ചയായിട്ടും എത്തിച്ചേരാം. നമുക്ക് എങ്ങനെ മരണത്തെ നേരിടാം, ഈ അയർലൻഡിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് എങ്ങനെ മരണത്തെ നേരിടാം എന്നതാണ് എൻ്റെ അടുത്ത പാർട്ട്. നമുക്ക് ഇവിടെ മരണത്തെ നേരിടാം. നമുക്ക് എല്ലാവർക്കും അറിയുന്നതുപോലെ നല്ലൊരു ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മുടെ അടുത്ത ജീവിച്ചിരിക്കുന്ന നമ്മുടെ അടുത്ത ബന്ധുക്കൾക്ക്, പാർട്ട്നേഴ്സിനൊക്കെ മനോഹരമായി ജീവിക്കാൻ പറ്റും. നമ്മളൊരു വില്ല് എഴുതി വെക്കുന്നത് നല്ലതാണ്. ഇവിടെ വീടും സ്ഥലവും ഒക്കെ ഉള്ളവർക്ക് അത് എങ്ങനെ ഭാര്യയ്ക്ക് പോകണോ മക്കൾക്ക് പോകണോ എന്നൊക്കെ എഴുതി വെക്കാൻ ഒരു വില്ല് എഴുതി വെക്കുന്നത് നല്ലതാണ്. നമുക്ക് പവർ ഓഫ് അറ്റോണി എഴുതി വെക്കുന്നത് നല്ലതാണ്. ഞാൻ ഇവിടെ സ്ഥലത്തില്ല എങ്കിലും എൻ്റെ ഈ പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ എഴുതി വെക്കുന്നത് പവർ ഓഫ് അറ്റോണി ചെയ്തു വെക്കാം. അല്ലെങ്കിൽ ലീഗൽ എഗ്രിമെൻറ്റ്സ് ഫോർ ഇൻകപ്പാസിറ്റി. നമുക്ക് പ്രായമായി ഡിമെൻഷ്യൊക്കെ പിടിച്ചു, അപ്പം ആ സമയത്ത് എൻ്റെ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ആര് കൈകാര്യം ചെയ്യണം എന്ന് നമുക്ക് എഴുതി വെക്കാം. പിന്നെ അഡ്വാൻസ് ഹെൽത്ത് ഡിറക്റ്റീവ്സ് ചെയ്തു വെക്കാം. അതായത് നേഴ്സിംഗ് ഹോമിലൊക്കെ കിടക്കുകയായിരിക്കും, ഒരു 19 വയസ്സൊക്കെ ആയി, ഇനി ഒരു ഓപ്പറേഷൻ വേണോ ഡോക്ടർ പറയുന്നു, നമുക്ക് സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഡിമെൻഷ്യൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആരെ തീരുമാനം എടുക്കാൻ ഏൽപ്പിക്കാം, ആര് എനിക്ക് വേണ്ടി നല്ല തീരുമാനം എടുക്കും എന്നൊക്കെയുള്ള തീരുമാനത്തിലേക്ക് നമുക്ക് എഴുതി വെക്കാവുന്നതാണ്. നമുക്ക് നമ്മുടെ ഫ്യൂണറൽ എങ്ങനെ വേണം എന്നുള്ളത് നമുക്ക് നേരത്തെ പ്ലാൻ ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് എത്ര രൂപ ചെലവ് വരും എന്നൊക്കെ കണക്ക് കൂട്ടി നമുക്ക് പ്ലാൻ ചെയ്യാം. ഇവിടെ അതിന് ഫ്യൂണറൽ ഹോംസിനെ ഏൽപ്പിക്കാം. നമുക്കറിയാം നമുക്ക് ഇവിടെ ആഡംബരമായ രീതിയിൽ ശവോടക്കൊക്കെ നടത്താം. ഒരു പ്ലോട്ട് സാധാരണ സ്ഥലത്തൊക്കെ വാങ്ങണമെങ്കിൽ 12,500, ഡബിൾ പ്ലോട്ട് വാങ്ങണമെങ്കിൽ 4,800 യൂറോയോളം ചിലവുണ്ട്. പിന്നെ ഒരു കുഴിയെടുക്കുന്നതിന് 460 യൂറോയോളം ചിലവുണ്ട്. പിന്നെ ആഷസ് കൊണ്ട് പിന്നെ വെറി ചെയ്യുന്നെങ്കിൽ 335 യൂറോയുണ്ട്. പിന്നെ ബാങ്ക് ഹോളിഡേസിനൊക്കെ എക്സ്ട്രാ പൈസ കൊടുക്കണം, 185. അങ്ങനെ പിന്നെ ഹെഡ് സ്റ്റോൺസ്, നമ്മുടെ തലയ്ക്ക് മുകളിൽ വെക്കുന്ന ഹെഡ് സ്റ്റോണിന് പ്രത്യേകം പെർമിഷൻ എടുക്കണം. അതിന് നേരത്തെ അപ്രൂവലൊക്കെ എടുത്തിട്ട് അങ്ങനെ ഒരു സാധനം കൊണ്ടുവെക്കുന്നതിന് 490 യൂറോളം ചിലവുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ചിലവുള്ള ഒരു പ്രോസസ്സാണ് മരണം. അതുകൊണ്ട് കുറച്ച് സേവ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഇനിയും നമുക്ക് പലർക്കും ഇവിടുന്ന് ബോഡി നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പം നമ്മളത് കുറച്ച് ഡോക്യുമെൻസൊക്കെ എടുക്കണം. അപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് നമുക്കൊക്കെ. എന്നാൽ പോലും ഇപ്പം നോട്ടിഫൈ ആൻഡ് ക്ലിയറൻസ് ഫ്രം ദി കൊറോണർ കോണ്ടാക്ട് ദ ഫ്യൂണറൽ ഡയറക്ടർ, അവരായിരിക്കും ഇത് എംബാം ചെയ്യുന്നത്. സോറി, ഇതൊരു ബോഡി ബ്രിങ്ങിങ് ടു, ഇപ്പം നാട്ടിലൊക്കെ പോയി അവിടുന്ന് മരിച്ചിട്ട് ഇങ്ങോട്ട് ബോഡി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഉള്ള കാര്യമാണിത്. അവിടുന്ന് ഇൻഫീഷ്യസ് ഡിസീസ് ഉള്ള സ്ഥലത്തൊന്നും അല്ല വരുന്നതെന്നുള്ള ഡോക്യുമെൻസ് ഈ രാജ്യത്തു നിന്ന് എംബസി ടു എംബസി കോണ്ടാക്ട് ചെയ്യുകയും രാജ്യത്ത് പിന്നെ ഇന്റർനാഷണൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു ഒരു നിയമമുണ്ട്. നമുക്ക് അങ്ങനെയും കൊണ്ടുവരാം. ഇവിടെ നിന്നൊരു ബോഡി അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിലും ഇതുപോലെ തന്നെ ആണ് എംബാം ചെയ്ത സർട്ടിഫിക്കറ്റ്, ഇവിടുത്തെ ഫ്യൂണറൽ ഡയറക്ടറെ നമ്മൾ അറിയിക്കണം, എംബസിയുടെ പെർമിറ്റ് എടുക്കണം. അങ്ങനെ ഒട്ടുമിക്ക വഴികളുണ്ട്, നമുക്ക് അങ്ങനെ ചെയ്യാം. അതിനും ചിലവ് വരും എന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഫ്യൂണറൽ ഡയറക്ടറുടെ ഇൻവോയ്സ് ആണ് ഏകദേശം 5,000 to 6,000 രൂപ വരെ അവർ ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഒരു മരണം എന്ന് പറയുന്നത് ഒരു
ആഡംബരമായ രീതിയിലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 10-15,000 യൂറോ വരെ ചെലവുള്ള കാര്യമാണ്. നമുക്ക് വളരെ ചുരുക്കി പിടിച്ചാൽ 5-6-7 യൂറോ വരെയൊക്കെ 7,000 യൂറോ വരെ ചെലവുള്ള സാധനമാണ്. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് നമുക്കൊരു ഫ്യൂണറൽ പ്ലാനെങ്കിലും എടുത്തു വെക്കുന്നത് നല്ലതാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. പിന്നീട് കിട്ടുന്ന ബെനിഫിറ്റ് ഒക്കെ ഇതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ ഒരു പാർട്ണർ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബെനിഫിറ്റ് ഒക്കെ ഇവിടുന്ന് കിട്ടും. അതാണ് സിവിൽ പാർട്ണർ ഗ്രാൻഡ്, ഫ്യൂണറൽ ഗ്രാൻഡ്, കോൺട്രിബ്യൂട്ടറി പെൻഷൻ, നോൺ കോൺട്രിബ്യൂട്ടറി പെൻഷൻ, ഗാർഡിയൻ പേയ്മെന്റ്, ഇൻകം ടാക്സ് ക്രെഡിറ്റ് ആൻഡ് റിലീഫ് ഫോളോയിങ് എ ഡെത്ത്, ഇങ്ങനെയൊക്കെയുള്ള ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടും. ഇത് കൂടുതലും മീൻസ് ടെസ്റ്റഡ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന എത്ര രൂപ കിട്ടുന്നുണ്ട് എന്ന് കണക്കാക്കിയിട്ടാണ് അത് ഗവൺമെന്റ് തരുന്നത്. മണി ഇൻ ദ ബാങ്ക്, അതായത് നമുക്ക് ഒരു 50,000 ജോയിന്റ് അക്കൗണ്ട് ആയിരിക്കണം. നമ്മൾ ഒരു 50,000 യൂറോ വരെയുള്ള സേവിങ്സ് നമുക്ക് ജീവിച്ചിരിക്കുന്ന പാർട്ണറെ വിഡ്രോ ചെയ്യാം. പോസ്റ്റ് ഓഫീസിലുള്ള മണി 25,000 യൂറോ വരെയാണ്. 25,000 രൂപ വരെ നമുക്ക് വിഡ്രോ ചെയ്യാം. അത് കഴിഞ്ഞിട്ടുള്ള എമൗണ്ട് വിഡ്രോ ചെയ്യാം, പക്ഷെ അവരുടെ ഡയറക്ടർ ഓഫ് ബോർഡേഴ്സ് ഒക്കെ കൂടി ഇരുന്ന് അവർക്ക് തീരുമാനമെടുത്ത് നിയമപ്രകാരമേ തരാൻ പറ്റുള്ളൂ. ക്രെഡിറ്റ് യൂണിയനിൽ 23,000 യൂറോ വരെ നമുക്ക് വിഡ്രോ ഉണ്ടെങ്കിൽ വിഡ്രോ ചെയ്യാം. ഇൻഷുറൻസ് അറിയാം നമുക്ക് നോമിനി വെക്കണം എന്നുള്ള കാര്യം. പലതരത്തിലുള്ള ബെറേമെന്റ് കൗൺസിലിംഗ് സപ്പോർട്ട് അയർലൻഡിലുണ്ട്. അപ്പം ഇത്തരം സപ്പോർട്ടുകളുണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ സ്ലൈഡ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് നമ്മുടെ മരിക്കുമ്പോഴെങ്കിലും നല്ലൊരു നന്മ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് അടുത്ത ടോപ്പിക്ക്. നമുക്കൊരു ബോഡി ഡോണർ, ഓർഗൻ ഡോണർ ആയിക്കൂടെ എന്നതാണ് മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു നല്ല കാര്യമാണിത്. അയർലൻഡിലെ ഇപ്പോഴത്തെ ഒരു മരണത്തെക്കുറിച്ചുള്ള ഒരു ഒരു സ്റ്റാറ്റിക്സ് ആണിത്. 31% ആൾക്കാരും ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ കൊണ്ടാണ് മരിക്കുന്നത്. 30% ആൾക്കാർ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കൊണ്ടാണ് മരിക്കുന്നത്. 22% ആൾക്കാരും മറ്റ് ഓർഗൻസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടും ഒക്കെയാണ് മരിക്കുന്നത്. 12% റെസ്പിറേറ്ററിയുടെ അസുഖം കൊണ്ടാണ് മരിക്കുന്നത്. ബാക്കി 5% മറ്റ് ആക്സിഡൻറ്റും സൂയിസൈഡിലും മറ്റും അങ്ങനെയൊക്കെ. ഒരു കാര്യം അറിയാം, നമുക്ക് ആ 22-30 ഒരുപാട് അവയവങ്ങളുടെ ഒരു പ്രശ്നങ്ങളാണ് കൂടുതൽ ആൾക്കാർ മരിക്കുന്നത്. ചിലർക്ക് അതൊരു ഒരു ജീവിതത്തിൽ ഇനി ജീവൻ മരണ പോരാട്ടത്തിന്റെ ഒരു നിമിഷമായിരിക്കും നമ്മൾ കൊടുക്കുന്ന ഒരു അവയവം കൊണ്ട് അവർ രക്ഷപ്പെടുന്നത്. ഒരു നമ്മൾ അവയവം കൊടുക്കാൻ തയ്യാറായാൽ നമ്മുടെ അവയവം ഉടനെ എടുക്കില്ല. ഒരു ഡോണറെ ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കുകയുള്ളൂ. ഒരാളുടെ അവയവം ഏകദേശം 8 പേർ, ഒരാളുടെ ബോഡിയിലെ അവയവം കൊണ്ട് 8 പേരുടെ ജീവൻ നിലനിർത്താനോ സഹായിക്കാനോ പറ്റും. ഏതാണ്ട് 50 പേർക്ക് മറ്റ് അസുഖങ്ങളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ അവരെ സഹായിക്കും. അപ്പോൾ ഒരു ബോഡി കൊണ്ട് തന്നെ നമുക്ക് 58 പേർക്ക് സഹായകരമാകും. ഇത് 2019 കണക്കാണ്. 85 families ആണ് ഡൊണേറ്റ് ചെയ്തത് ബോഡി. അത് 274 ആൾക്കാർക്ക് പ്രയോജനപ്പെട്ടു. 153 kidney, 66 liver, 38 lungs, 15 heart, 2 pancreas. നമുക്ക് ബോഡി നമ്മുടെ ഓർഗൻ ഡൊണേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കാർഡുണ്ട്. ഇത് GP സെന്ററിൽ കിട്ടും. എല്ലാ GP സെന്ററിലും വെച്ചിട്ടുണ്ട്. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ഇത് ഓൺലൈനായിട്ട് വാങ്ങാം. എഴുതി വരുത്താം. കോൺടാക്ട് ഐറിഷ് കിഡ്നി അസോസിയേഷൻ. നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ അവസാന ഭാഗത്ത് നമുക്കത് ടിക്ക് ചെയ്ത് വെക്കാം. ബോഡി ഓർഗൻ ഡോണർ ആണെന്നുള്ള സമ്മതപത്രം നമ്മളിത് കൈ നമ്മുടെ പേഴ്സിൽ ഇത് വെക്കാം. ഈ കാർഡ് വെച്ചാൽ മാത്രം പോരാ, നമ്മുടെ നെക്സ്റ്റ് ഓഫ് കിന്നിനോട് അവർ ചോദിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഭാര്യയോടോ ഭർത്താവിനോടോ ഒക്കെ കൃത്യമായി ഈ കാര്യം പറഞ്ഞു വെക്കുക. അവരുടെ സമ്മതപ്രകാരം അവർ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മുടെ പാർട്ട്നേഴ്സാണ് അതിന് സമ്മതം കൊടുക്കേണ്ടത്. ഏതാണ്ട് 40 ഹോസ്പിറ്റലുകൾ അവയവങ്ങൾ എടുക്കുന്നുണ്ട്. 3 hospitals ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നുണ്ട്. സെന്റ് വിൻസെന്റ് ഹോസ്പിറ്റലിലെ ലിവറും പാൻക്രിയാസും, മാറ്റർ ഹോസ്പിറ്റലിലെ ഹാർട്ടും ലങ്സും, ബൂമൗണ്ട് ഹോസ്പിറ്റലിലെ കിഡ്നിയും ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നുണ്ട്. അതിനെക്കാട്ടിലും വലിയൊരു സ്നേഹമാണ് നമ്മുടെ ബോഡി തന്നെ മെഡിക്കൽ സ്റ്റുഡൻസിന് പഠിക്കാനായിട്ട് കൊടുക്കുന്നത്.
ചെലവുമില്ല. ഈ പറഞ്ഞ പോലെ 10-15 യൂറോ ചെലവുണ്ട് നടക്കാൻ പോയാൽ. ഇതാണെങ്കിൽ ഫ്രീ ആയിട്ട് നടക്കുകയും ചെയ്യും. പുതിയ പുതിയ ഗവേഷണങ്ങൾ നടക്കാൻ ഡോക്ടേഴ്സിന്, നേഴ്സസിന്, ഫിസിയോതെറാപ്പിസ്റ്റിന്, അങ്ങനെ ഒരു പുതിയ തലമുറയ്ക്ക് പഠിക്കാനായിട്ട് നമ്മുടെ ബോഡി വിട്ടുകൊടുക്കുന്നതാണ്. ഏറ്റവും മനോഹരമായ രീതിയിലാണ് അവർ കൈകാര്യം ചെയ്യുന്നത്, റെസ്പെക്റ്റോടുകൂടിയാണ്. പേര് വിളിച്ച് അവർ അഭിസംബോധന ചെയ്യുകയുള്ളൂ. ഇപ്പം നമ്മുടെ ബോഡി മിസ്റ്റർ പിന്നെ ജോർജിൻ്റെ ബോഡി കൊടുത്താൽ ദിസ് ഇസ് മിസ്റ്റർ ജോർജ് എന്ന് തന്നെയായിരിക്കും മരിച്ചു കഴിഞ്ഞിട്ടും അവർ അതിനെ അഭിസംബോധന സംസാരിക്കുക. നമുക്ക് 5 മെഡിക്കൽ കോളേജാണ് അയർലൻഡിലുള്ളത് ബോഡി സ്വീകരിക്കുന്നത്. ട്രിനിറ്റി കോളേജ് ഉണ്ട്, UCD ഉണ്ട്, RCSA ഉണ്ട്, പിന്നെ യൂണിവേഴ്സിറ്റി കോളേജ് ഗോൾവേ, യൂണിവേഴ്സിറ്റി കോളേജ് കോർക്ക്, ഇവിടെയൊക്കെയാണ്. ഈ 5 കോളേജിനും അവരുടേതായ സമ്മതപത്രം നമ്മൾ എഴുതി ആദ്യം അവരോട് ചോദിച്ച് വാങ്ങി നമ്മൾ അവിടെ എഴുതി കൊടുക്കണം. ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട്. നമുക്കവിടെ ബുക്ക് ഓഫ് പല കോളേജുകളും ബുക്ക് ഓഫ് റിമെമ്പറൻസ് ഉണ്ട്. എല്ലാ വർഷവും അല്ലെങ്കിൽ 2 വർഷം കൂടുമ്പോഴൊക്കെ അവർ ഇന്റർഫെയ്ത്ത് ഒരു ദിവസം വെച്ച് അവിടെ ഒരു പിന്നെ അവിടെ പോയി അവരുടെ പരിപാടിയിൽ പങ്കെടുക്കാം. പിന്നെ റിലേറ്റീവ്സ് റൂമുണ്ട്. ഫാമിലീസിനും ഒക്കെ ഏത് സമയവും അവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ബോഡിയല്ല അവിടെ ആ റൂമിൽ ഒക്കെ ചെല്ലാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം നമ്മൾ ബോഡി കൊടുക്കുന്നുണ്ടെങ്കിൽ നേരത്തെ സമ്മതം അവർക്ക് എഴുതി അവരുടെ ഫോം വാങ്ങി നമ്മൾ ഫില്ല് ചെയ്ത് തിരിച്ചയച്ചു കൊടുക്കുകയും എന്നിട്ട് മരിച്ചു കഴിയുമ്പോൾ ഏതെങ്കിലും അവർ പറയുന്ന ഫ്യൂണറൽ ഹോംസിൽ നമ്മളിത് കൊടുക്കുകയും ചെയ്യണം. അവരാണത് ബാക്കി കൊണ്ടുപോകുന്നത്. നമ്മൾ നേരിട്ട് കൊണ്ടുചെന്നതിനെ ചെല്ലുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. സമ്മതമില്ല, നേരത്തെ സമ്മതമില്ലാതെ അപ്പം കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചാലും സമ്മതിക്കത്തില്ല. ഇതാണ് ഓരോ കോളേജിലേക്കും നമ്മൾ പിന്നെ ഇമെയിൽ ID ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ഞാൻ പിന്നീട് തരാം. എഴുതി ഒരു ഒരു പഠന ഒരു ഫാക്റ്റാണ്, നോൺ റിലീജിയസ് പീപ്പിൾ ആർ മോർ ലൈക്ലി ടു ഡൊണേറ്റ് ദർ ബോഡീസ് ടു സയൻസ് ആൻഡ് ഓർഗൻസ് ടു അതർ പീപ്പിൾ എന്ന ഒരു പഠനമാണിത്. ഇത് അയർലൻഡിലെ 5% ബിലീവേഴ്സ് ബോഡി കൊടുക്കുമ്പോൾ ഏതാണ്ട് 25% ആൾക്കാർ നോൺ ബിലീവേഴ്സാണ് ബോഡി സയൻസിന് കൊടുക്കുന്നത്. അത് ന്യൂസിലാൻഡിലും സൗത്ത് ആഫ്രിക്കയിലും അങ്ങനെയാണ് എന്ന് പഠനം പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ഇത്തരം സയൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പുതിയ തലമുറയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഓർഗൻ ഡൊണേഷനും ബോഡി ഡൊണേഷനും നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടതാണ്. എല്ലാവരും അതിനു വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മരണത്തെക്കുറിച്ചുള്ള വ്യത്യസ്ത ധാരണകൾ നമ്മൾ കണ്ടു. പലവിധ ചടങ്ങുകൾ നമുക്ക് നമ്മുടേതായ ചടങ്ങുകൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാം. മനുഷ്യൻ മരണത്തെ അതിജീവിക്കും. തീർച്ചയായും അടുത്ത തലമുറകൾ മരണത്തെ ഒഴിവാക്കും. ഈ മനുഷ്യന് വലിയ പ്രശ്നം ഉള്ളതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ഒരു മാറ്റത്തെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അത് നമ്മുടെ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ വന്നപ്പോഴും നമ്മൾ തിരിഞ്ഞു നിന്നു. അന്ന് അത് കഴിഞ്ഞപ്പോഴും മനുഷ്യർ തൊഴിൽ പോകുന്നു എന്നുള്ള ഒരു ഒരു പ്രശ്നം വന്നു. അതിനെ നമ്മൾ ടാക്കിൾ ചെയ്തു. ഇപ്പോൾ ഇത് ഇൻഫർമേഷൻ റവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, മനുഷ്യനെ തരണം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള മരണത്തെ ഒഴിവാക്കുന്നതൊക്കെ നമുക്ക് ഇപ്പോൾ ആലോചിക്കാൻ പറ്റുന്ന കാര്യമല്ല. അടുത്ത തലമുറ അതിനെ കൃത്യമായി ടാക്കിൾ ചെയ്തുകൊള്ളും. അപ്പം സേവ് ദ ഹ്യൂമാനിറ്റി എന്ന ലക്ഷ്യത്തോടു കൂടി നമുക്ക് പ്രവർത്തിക്കാം. നന്ദി, നമസ്കാരം.